അറിയാമായിരിക്കുമല്ലോ. സത്യം മാതാ കയറി ലേറ്റ് ആയി, സമയം പോയി അറിഞ്ഞില്ല. ഹരേ കൃഷ്ണ. നമുക്കപ്പോ പ്രണാമമന്ത്രം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയതേ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തോ ഭവതി നൈശ്വര്യം മൂക്കം കരോതി വാചാലം പഞ്ചം ലംഘയതേ ഗിരം ചക്രവാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമേശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനത്തിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതമേന തസ്മൈ ശ്രീഗുരവേ നമഃ. ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ജയപതാക സ്വാമി നിരുനാമിനെ നമാചാര്യപാദായ കൃപപ്രദായിനെ ഗൗരവധാമദായ നഗരഗ്രാമതാരിണെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നിരുനാമിനെ നമസ്തേ സരസ്വതി ദേവേ ഗൗരവാണി പ്രചാരിനെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിനെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈതഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദമന്ദിർ വെസ്കോൺ മംഗലാപുരത്തിന്റെ ഭക്തിശാസ്ത്രീയ കോഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ വിഭൂതി യോഗമാണ് അല്ലെ. വിഭൂതി യോഗം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. പിന്നെ ഒന്നും കൂടെ നമ്മൾ സ്ലൈഡ് എടുക്കുന്നത് എന്നേ ഉള്ളൂ. അപ്പൊ ഇത് നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെ സ്ലൈഡിൽ എന്താണ് കൊടുത്തിരിക്കുന്നതെന്നും കൂടെ നോക്കാം, അത്രേ ഉള്ളൂ. അപ്പൊ ഭഗവാന്റെ വിഭൂതികൾ, ഐശ്വര്യങ്ങൾ. വിഭൂതി എന്ന് പറയുമ്പോൾ ഐശ്വര്യങ്ങൾ അല്ലേ, ശക്തി. അപ്പൊ അതിനെ കുറിച്ച് പറഞ്ഞു കേട്ടപ്പോ എന്ത് ചെയ്തു, അർജുനന് കൂടുതൽ അറിയണമെന്ന് തോന്നുകയാണ് അല്ലെ. അപ്പൊ കൂടുതലായിട്ട് വിശദീകരിച്ച് തരണം, ഗാഠമായിട്ടുള്ള ഒരു അറിവ് തരണം, ഡീപ്പായിട്ടുള്ള അഗാധമായിട്ടുള്ള അറിവ് തരണം എന്നപേക്ഷിച്ചപ്പോഴാണ് ഭഗവാൻ ഓരോന്നായിട്ട് എടുത്ത് പറയുന്നത്. എന്നിട്ട് പറഞ്ഞു, ഇപ്പൊ ഒരു സിംഹം എന്ന് പറയുമ്പം എല്ലാ മൃഗങ്ങളുടെയും അധിപനായ സിംഹം എന്നെ പ്രതിനിധാനം ചെയ്യുന്നു, അല്ലെങ്കിൽ ഞാൻ അതിന് പ്രതിനിധാനം ചെയ്യുന്നു. അപ്പൊ മൃഗങ്ങളെ എല്ലാം ഉൾക്കൊള്ളുന്നു അതില്. അതിന്റെ അധിപനായ സിംഹം ഞാനാണ് എന്നാണ് ഇവിടെ പറയുന്നത് അല്ലെ. അപ്പൊ എല്ലാ ജീവജാലങ്ങളും ഓരോന്ന് എടുത്തെടുത്ത് പറഞ്ഞിട്ട് അതിലെല്ലാം ഏറ്റവും ഏതാണ് പൂർണ്ണമായിട്ടുള്ളത് ആരാണോ അത് ഞാനാണ് അല്ലെ. അപ്പൊ സിംഹമാണെങ്കിൽ അത് ഞാനാണ്, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നദികളിൽ ഏറ്റവും ഒരുപാട് നദികളുണ്ടല്ലേ, അതെല്ലാം ഭഗവാന്റെ അംശങ്ങളാണ്. പക്ഷെ അതിൽ ഏറ്റവും ഐശ്വര്യമുള്ളത്, ഏറ്റവും പവിത്രമായത് ഏതാന്ന് ചോദിച്ചാൽ അത് ഗംഗയാണ്. ആ ഗംഗ ഞാനാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ സരോജിനി മാതാജി ഒന്ന് മ്യൂട്ട് ചെയ്തോളൂ ശബ്ദം. ഹരേ കൃഷ്ണ. ഞാൻ ഈ ചെവിയിൽ ഇത് വച്ചേക്കുന്നതുകൊണ്ടാണ് എനിക്ക് ഭയങ്കരമായിട്ട് ശബ്ദം തോന്നുന്നത്, അല്ലെങ്കിൽ എനിക്ക് അത്രയ്ക്ക് ഫീൽ ചെയ്യത്തില്ല. ഹരേ കൃഷ്ണ. ഞാൻ പറയണേൽ വേറൊന്നും വിചാരിക്കരുത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് 19 തൊട്ട് 39 വരെയുള്ള ശ്ലോകങ്ങളിലാണ് ഭഗവാൻ വിഭൂതി. അപ്പൊ ഈ കാണുന്നതെല്ലാം ഭഗവാന്റെ ഐശ്വര്യങ്ങളാണ്, റെപ്രസെന്റേറ്റീവ് ആയിട്ടുള്ളതാണ് അല്ലെ. ഏറ്റവും പ്രധാനമായത് ഭഗവാൻ ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നു എന്നാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പൊ അതിലുള്ള എല്ലാ ജീവജാലങ്ങളും ഭഗവാൻ തന്നെയാണ്. പക്ഷേ എല്ലാത്തിനെയും എടുത്തു പറയാൻ പറ്റത്തില്ലല്ലോ, അനന്തമാണല്ലേ. അതുകൊണ്ട് അതിലേറ്റവും പ്രധാനിയെ എടുത്തു പറയുന്നു എന്ന് മാത്രം. ഹരേ കൃഷ്ണ.
അപ്പൊ നമ്മൾ ഇതിന്റെ ശ്ലോകങ്ങളെല്ലാം വായിച്ചു കഴിഞ്ഞു അല്ലേ? അപ്പൊ ഇവിടെ ഗ്രൂപ്പ് തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുറച്ചുകൂടി മനസ്സിലാക്കാൻ എളുപ്പം. നമ്മൾ ഓരോ ശ്ലോകം പോകുമ്പോൾ നമുക്ക് കുറച്ച് ഏതാണെന്ന് മനസ്സിലാക്കാൻ പാടായിരിക്കും. അതുകൊണ്ടാണ് ഇവിടെ ഗ്രൂപ്പ് തിരിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പൊ എല്ലാ റെപ്രസെന്റേറ്റീവ്സും ഉണ്ട് ജീവസത്തകളിൽ അല്ലെ? ദേവന്മാർ, മുനിമാർ, പ്രകൃതി, ഭൗതിക പ്രകൃതി, മൃഗങ്ങൾ, നിയമങ്ങളും കുറ്റകൃത്യങ്ങള്, ഗുണങ്ങൾ, പിന്നെ ഇവിടെ ഏതാണ് തത്വശാസ്ത്ര സത്യങ്ങൾ, പിന്നെ ഏതാ കൊടുത്തിരിക്കുന്നത്? രാജാക്കൻ. ഇതാണ് കൊടുത്തിരിക്കുന്നത് മനുഷ്യരും രാജാക്കന്മാരും. അടുത്ത താഴെ എന്താണ് വേദമന്ത്രങ്ങൾ. വേദമന്ത്രങ്ങൾ. അപ്പൊ നിങ്ങളുടെ ഈ വീഡിയോ കാരണം എനിക്കത് കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് വായിക്കാൻ പറയുന്നത്. അത് അല്ലെങ്കിൽ ഞാൻ പിന്നെ ചെറുതാക്കണം. ചെറുതാക്കിയാൽ പിന്നെ ഒട്ടും കാണാൻ പറ്റില്ല നിങ്ങൾക്ക്. ഇച്ചിരി വലുതാക്കിയത് കാരണം ഇട്ടിരിക്കുകയാണ്. കുറച്ചുകൂടി വലുതാക്കാം. എന്നിട്ട് പിന്നെ വേണമെങ്കിൽ ചെറുതാക്കാം. അപ്പൊ ദേവന്മാർ അതിൽ ആരാണ് ഏറ്റവും പ്രധാനി? ഏതാണ്? ഇന്ദ്രൻ അല്ലെ? ഇന്ദ്രൻ. അപ്പൊ ഏതാ ദേവന്മാരിൽ അവരുടെ രാജാവ്, ദേവന്മാരിലെ രാജാവാണ് ഇന്ദ്രൻ. അപ്പൊ ദേവന്മാരെല്ലാം ഞാൻ തന്നെയാണ്, പക്ഷെ അതിലെ പ്രമുഖനായ ഇന്ദ്രൻ എന്നെ റെപ്രസെന്റ് ചെയ്യുന്നു, എല്ലാം എന്നെ പ്രതിനിധീകരിക്കുന്നു എന്നാണ്. പിന്നെ ആദിത്യന്മാർ അല്ലെ? ആദിത്യന്മാരിൽ വിഷ്ണു എന്നാണ് പറഞ്ഞത്. ആദിത്യന്മാർ എന്ന് പറയുന്നത് 12 അതിഥിയുടെ 12 പുത്രന്മാരാണ് ഈ ആദിത്യന്മാരെന്ന് പറഞ്ഞത്. ദിതിയും അതിഥി അല്ലെ? കശ്യപന്റെ ഭാര്യമാരാണ് അല്ലെ? അപ്പൊ അതില് അതിഥി എന്ന് പറയുന്നത് ദേവന്മാരുടെ ആരാണ്? മാതാവാണ് അല്ലെ? അപ്പൊ അതിന് നമ്മള് ദേവതയായിട്ടാണ് കണക്കാക്കുന്നത്, ഗോഡസ് ആയിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ ഇവരെല്ലാം ഏതായിട്ടാ വരുന്നത്? സൂര്യ ഏതാണ്? സോളാർ ഡീറ്റീസ് എന്നാണ്. സൂര്യന്റെ എന്താ പറയുന്ന ഡീറ്റിക്ക് മലയാളം എന്താ പറയുന്നത്? ആരാധനാമൂർത്തികൾ അല്ലെ? അപ്പൊ സൂര്യനുമായി ബന്ധപ്പെട്ട് വരുന്ന ആദിത്യൻ എന്ന് പറയുന്ന സൂര്യനല്ലേ? അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ് ഈ ആദിത്യന്മാർ. അപ്പൊ 12 പേരുണ്ട് അതില് ഞാൻ ആരാണെന്നാണ് പറയുന്നത്? വിഷ്ണു ആരാന്ന ഞാൻ പറഞ്ഞത്? വാമന രൂപം അല്ലെ? ഭഗവാന്റെ വാമന അവതാരമായിട്ടാണ് ഇവിടെ വിഷ്ണു എന്ന് കൊടുത്തിരിക്കുന്നത്. വാമന അവതാരത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ദത്ര, മിത്ര, ആര്യമ്മ, ശക്ര, വരുണൻ, അംശ, ഭഗ, വിവസ്വാൻ, പുഷ്പ, സവിത ഇവരെല്ലാം ഈ ആദിത്യന്മാരില് വരുന്നതാണ്. അപ്പൊ അതിന് ഞാൻ വിഷ്ണു എന്ന് പറയുമ്പോൾ അത് ഏത് അവതാരത്തെ ഉദ്ദേശിക്കുന്നു എന്നാണ് ആചാര്യന്മാര് പറയുന്നത്. അത് ഭഗവാന്റെ വാമന രൂപത്തെ പ്രതിനിധാനം ചെയ്യുന്നു എന്നാണ്. വാമനനുണ്ട്, വാമനൻ, തുഷ്ട, അങ്ങനെയാണ് 12 പേര് വരുന്നത്. വാമനൻ, തുഷ്ട, അങ്ങനെ 12 പേരാണ്. അപ്പൊ വാമന അവതാരമാണ് ഇതാണ്, അതാണ് ഏറ്റവും പ്രധാന ആദിത്യ അവതാരമായിട്ട് ഇവിടെ കാണുന്നത്. അത് കൗസല്യക്കും ദേവകിക്കുമായിട്ട് തന്നെ ജനിച്ചതാണ് അല്ലെ? അപ്പൊ ഇവരെല്ലാം അതിഥി ആരായിട്ടാണ് വരുന്നത്? കൗസല്യയുടെ അവതാരമായിട്ടാണ് വരുന്നത്. ഭഗവാൻ 3 പ്രാവശ്യം അവർക്ക് പുത്രനായിട്ട് ജനിച്ചു എന്ന് പറയുന്നുണ്ട് അല്ലെ? അപ്പൊ അതാണ് ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് അടുത്ത മരുത്തുക്കൾ. അതില് മരീചി എന്ന് പറഞ്ഞു. മരുത്തുക്കൾ എന്ന് പറയുന്നത് ആരാണ്? അവിടെയും ദിതി, അതിഥി. അപ്പൊ അവിടെ ദക്ഷ പ്രജാപതിയുടെ പുത്രിമാരാണ് ഈ 2 പേരും. സഹോദരിമാരാണ്. 2 സഹോദരിമാരാണ് അവര് ഉള്ളത്. ദക്ഷ പ്രജാപതിക്ക് ബാക്കിയെല്ലാം പുത്രന്മാരായിരുന്നു. അപ്പൊ ഈ 2 മക്കള് എന്ത് ചെയ്തു? കശ്യപന് വിവാഹം കഴിച്ചു കൊടുത്തു ഈ 2 പേരെയും. അപ്പൊ അങ്ങനെയാണ് അവരുടെ പൗത്രനായിട്ടാണ് മരീചി വരുന്നത്. ഇവരുടെ ബ്രഹ്മാവിന്റെ പൗത്രനായിട്ട് ആണ് മരീചി വരുന്നത്. അപ്പൊ ഇവിടെ ദിതിയുടെ പുത്രന്മാർ അസുരന്മാരും അതിഥിയുടെ പുത്രന്മാർ ദേവന്മാരും 2 പേരും കൂടെ ചേർന്നാണ്. അപ്പം സഹോദരങ്ങൾ തമ്മിലാണ് അവിടെ ഏതാണ് കടല് കടഞ്ഞത് അല്ലെ? പാൽക്കടല് കടഞ്ഞത്. അപ്പൊ അമൃത് പൊന്തി വന്നു. അപ്പൊ അതിനു വേണ്ടി വീണ്ടും അവര് പോരാടി. അപ്പൊ ദിതിയുടെ മക്കൾ ദൈത്യന്മാർ, ഹിരണ്യകശിപു, ജ്യേഷ്ഠൻ ഹിരണ്യകശിപു അനിയൻ. പിന്നെ ഒരു മകളുണ്ട്. പേരെന്താണ്? മകളുടെ പേര് നമുക്ക് തമ്മിൽ നല്ലവണ്ണം പരിചയമുള്ളത്.
ഒരക്ഷരം പറഞ്ഞ എല്ലാവർക്കും പിടികിട്ടും. ഹ ഹ എന്നിട്ട് പിടികിട്ടില്ല. ഹോളിക ഹോളിക. ഹോളിക. പ്രഹ്ലാദനെ മടിയിൽ ഇരുത്തി അല്ലേ, ഏതാണ് അഗ്നിയിൽ പ്രവേശിച്ചതാണ്. അപ്പം പ്രഹ്ലാദൻ മരിക്കും, ഞാൻ മരിക്കത്തില്ല എന്നുള്ളത് കൊണ്ട് ഒരു വരം കിട്ടിയിരുന്നു അല്ലേ. അപ്പൊ വരമൊക്കെ കൊടുക്കുന്നതൊക്കെ കിട്ടും. പക്ഷെ എന്താണ്, ഭഗവാൻ ഇച്ഛിക്കുമ്പോ അവരെല്ലാം വരങ്ങളെല്ലാം പാഴായിപ്പോവും. അപ്പൊ ഇതും മരുത്തുക്കളും ആരുടെ മക്കളായിട്ടാണ് വരുന്നത്? ദിതിയുടെ ആരുടെ ദിതി ആരുടെയാണ്? ദിതിയുടെ മക്കളായിട്ടാണ് വരുന്നത്. അപ്പൊ ഇവിടെ എന്താണ്, ദിതിക്ക് മക്കളില്ലാത്തത് കൊണ്ട് ദിതി എന്ത് ചെയ്തു? കശ്യപനെ വളരെ സന്തോഷപ്പെടുത്തി ഇന്ദ്രനെ കൊല്ലാനുള്ള കഴിവിന് വേണ്ടിയിട്ടുള്ള ഒരു പുത്രൻ കിട്ടണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ ഇന്ദ്രനെ വധിക്കണം ദൈത്യന്മാർക്ക്. അപ്പൊ അങ്ങനെ ഇപ്പോഴും അവര് തമ്മിലാണല്ലോ ഇതാണ് യുദ്ധം. അപ്പം പറഞ്ഞു ശുദ്ധി വരുത്തി ചിത്തശുദ്ധി, ദേഹശുദ്ധി ചിത്തശുദ്ധി, ആന്തരിക മാനസിക, ആന്തരിക ബാഹ്യ. അപ്പൊ രണ്ട് ശുചിത്വം വരുത്തി എന്ത് ചെയ്യുന്ന, ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് 100 വർഷം ഗർഭം ധരിക്കാമെങ്കിൽ ഇന്ദ്രനെ വധിക്കുന്ന പറ്റുന്ന മകനുണ്ടാകും എന്നാണ് ആര് പറയുന്നത്? കശ്യപൻ. അപ്പൊ അങ്ങനെ എല്ലാം സമ്മതിച്ച അസൂയല്ലേ ഇവിടെ പ്രധാനമായിട്ട് വരുന്ന, അസൂയാണ് അല്ലേ. കാരണം എന്താ? അതിഥിയോടുള്ള അസൂയ. അപ്പൊ അതൊക്കെ ചെയ്തു. അപ്പൊ ഇതറിഞ്ഞ ഇന്ദ്രൻ എന്ത് ചെയ്തു? ഗർഭം ധരിക്കുകയും ചെയ്തു. ഇതറിഞ്ഞ ഇന്ദ്രൻ എന്ത് ചെയ്തു? ദിതിയെ ശുശ്രൂഷിക്കാനെന്ന ഭാവേന വളരെ താഴ്മയോടെ വേഷം മാറി അടുത്തുകൂടി തക്കം പാർത്തിരുന്നു. ഒരു നഴ്സിന്റെ രൂപത്തിൽ വന്നു. 100 കൊല്ലം തികയുന്നതിന് മുമ്പായി അശുദ്ധിയുടെ ഒരു അവസരം കണ്ടെത്തി. എന്താണ് അവസരം? നിസാരമായിട്ടുള്ള ഒരു കാര്യം. ഒരിക്കൽ അവൾ കാൽ കഴുകാതെ കിടക്കയിൽ കിടന്നു. ഉടനെ തന്നെ ഉറങ്ങിപ്പോവുകയും ചെയ്തു. ഇന്ദ്രൻ എന്ത് ചെയ്തു? വജ്രായുധം കയ്യിലെടുത്ത് ഉദരത്തിൽ പ്രവേശിച്ച് മഹാഗർഭത്തെ 7 നുറുക്കി. എന്നിട്ട് എന്ത് ചെയ്തു? ആ 7 വീണ്ടും 7 മുറിച്ചു. അങ്ങനെ 49 മുറിച്ചു. അപ്പൊ ഈ കുഞ്ഞല്ലേ, കുഞ്ഞെന്ത് ചെയ്തു? കരയാണ് അല്ലേ. അപ്പൊ കരയുമ്പോ എന്താണ്? നിലവിളിക്കുമ്പോ പറയുന്ന ഗർഭസ്ഥ ശിശു നിലവിളിക്കുമ്പോ മാരൂത് മാരൂത് എന്ന് പറയും. മാരൂത് എന്ന് വെച്ചാൽ കരയരുത് കരയരുത് എന്നാണ് പറയുന്നത്. മാരൂത് എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ദ്രൻ എന്ത് ചെയ്തു? 49 ഇവരെ ഖണ്ഡിച്ചു. അങ്ങനെ ഇവർ ജനിച്ചു കഴിഞ്ഞപ്പോ ഇവരെന്തായി? അതിൽ നിന്നാണ് അവർക്ക് മാരുത് എന്നുള്ളതിൽ നിന്ന് മരുത്തുക്കൾ എന്ന പേര് വന്നു. അവരാരാണ്? അസുരന്മാരാകുന്നതിന് പകരം അവര് ആരായിട്ട് മാറി? ദേവന്മാരായിട്ട് മാറുകയും ഇന്ദ്രന്റെ വലം കൈയായിട്ട് മാറുകയും ചെയ്തു. അപ്പൊ അവര് കൊല്ലാനായിട്ടാണ് ഇന്ദ്രൻ വന്നതല്ലേ. പക്ഷെ എന്താണ് പിന്നീട് കിട്ടിയത്? എന്താണ്? 49 പേരും അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സഹായികളായിട്ടാണ് മാറിയത്. അപ്പൊ അവര് ദേവന്മാരായിട്ട് മാറി. അപ്പൊ ഈ മാരൂത് എന്നതിൽ നിന്നാണ് ഏത് പേര് വരുന്നത്? മരുത്ത് എന്ന്. അപ്പൊ ഇത്രയും പേരുള്ളത് കൊണ്ട് ഒരു മരുത്തുക്കൾ എന്നാണ് പറയുന്നത്. അപ്പൊ എന്താ ഇവിടെ പറയുന്നത്? പരമാത്മാവായ ബ്രഹ്മാവ് നമ്മുടെ ബുദ്ധിക്ക് പ്രകാശം നൽകുകയും നമ്മെ സന്മാർഗത്തിലേക്ക് നയിക്കുകയും ചെയ്യട്ടെ. അതിനുള്ള പ്രചോദനം 3 ലോകങ്ങളിലും വെച്ച് ശ്രേഷ്ഠനായ അദ്ദേഹം നമുക്ക് നൽകുമാറാകട്ടെ എന്നാണ് ഇതിനെ കുറിച്ച് പറയുന്നത്. അപ്പൊ മരുത്തുക്കൾ അങ്ങനെ ആരുടെ? ഇന്ദ്രന്റെ ഏറ്റവും വലിയ സഹായികളായിട്ട് മാറി. അതിലേറ്റവും പ്രധാനിയാണ് മരീചി. പിന്നെ രുദ്രന്മാരും അങ്ങനെയാണ്. അവരുടെ ജനനം എന്താണ്? ഈ 4 കുമാരന്മാർ ബ്രഹ്മചാരികളായിട്ട് മാറി. അപ്പോ ബ്രഹ്മാവിന് ദേഷ്യം വന്നു അല്ലെ. ജനസംഖ്യാ വർധനവിന് വേണ്ടിയിട്ടാണ് ഇവരെ സൃഷ്ടിച്ചത് അല്ലെ. പെറ്റുവരിക എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് എല്ലാ തരം ജീവജാലങ്ങളെ സൃഷ്ടിക്കാനാണ് ഉപദേശിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ഈ വിസർഗം അല്ലെ, 2ാമത്തെ പുനഃസൃഷ്ടി നടത്തുന്നത്. അപ്പൊ ഇവർ എന്ത് ചെയ്യുന്നില്ല? സൃഷ്ടി നടത്തുന്നില്ല. ഇവരെല്ലാം ആരായിട്ട് മാറുന്നു? ബ്രഹ്മചാരികൾ. അപ്പൊ ആ ദേഷ്യ സമയത്താണ് ബ്രഹ്മാവ് തന്റെ പുരികത്തിൽ നിന്ന് രുദ്രന്മാരെ സൃഷ്ടിച്ചത്. അതുകൊണ്ടാണ് അവര് ശിവനൊക്കെ ഉഗ്രകോപിയായിട്ട് പെട്ടെന്ന് തന്നെ ക്ഷിപ്രകോപിയായിട്ട് മാറുന്നത്. അപ്പൊ അതേപോലെ തന്നെ അദ്ദേഹം ചെയ്യണം പെട്ടെന്ന് അനുഗ്രഹം പ്രസാദവും നൽകുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് കോപം വരുന്നു എന്നുള്ളതാണ്. അപ്പൊ അതില് ഏറ്റവും പ്രധാനി
ശിവനാണ്. ആ ശിവൻ ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തനാണ്, പരമഭക്തനാണ്. അപ്പൊ ഏറ്റവും വലിയ വൈഷ്ണവനാണ്. അടുത്ത യക്ഷരാക്ഷസരില് കുബേരൻ. എല്ലാരാണെന്ന് അറിയാം. കുബേരൻ ആരാണ്? ധനകാര്യമന്ത്രിയാണ് അല്ലെ? സ്വർഗലോകത്തെ ദേവന്മാരുടെ ധനകാര്യമന്ത്രിയാണ്. ആ കുബേരനും ആരെ റെപ്രസെന്റ് ചെയ്യുന്ന, അതായത് ധനത്തിന്റെ റെപ്രസെന്റേറ്റീവ് ആയ കുബേരനും ഞാൻ തന്നെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇതിന് വസുക്കളില് ഏതാണ് ഏറ്റവും പ്രധാനിയായിട്ട് വരുന്നത്? അഗ്നിയായിട്ടാണ്. അഗ്നിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദേവത. നമ്മൾ വായു, ഇന്ദ്രൻ, പിന്നെ ഏതാണ്? അഗ്നി. അപ്പൊ ഒരു പ്രധാനപ്പെട്ട ആരാണ്? ദേവനാണ് അഗ്നിയായിട്ട് വരുന്നത്. അപ്പൊ അഗ്നി, വസുക്കളുടെ വിശദീകരണം എഴുതിയിരുന്നു, ഇപ്പൊ കാണുന്നില്ല. അപ്പൊ വസുക്കളില് ഒരാളാണ് നമ്മുടെ ആരായിട്ട് വരുന്നത്? ആരാണ്? അഗ്നി. പിന്നെ നമ്മുടെ ഭീഷ്മദേവനും വസുക്കളിൽ ഒരാളായിട്ടായിരുന്നു. അപ്പൊ 8 വസുക്കളുണ്ട്, അഷ്ടവസുക്കൾ. അതിൽ 7 പേരും എന്ത് ചെയ്തു? ശാപം കൊണ്ടാണ് അവര് ഭൂമിയിൽ ജനിക്കാനിടയായത്. 7 പേരും എന്ത് ചെയ്തു? പെട്ടെന്ന് തന്നെ തിരിച്ചുപോയി. ആരുടെ മക്കളായിട്ടാ ജനിച്ചത്? ഗംഗാദേവിയുടെ മക്കളായിട്ട് അല്ലെ? ഗംഗാദേവിയുടെ മക്കളായിട്ട് ജനിച്ചു. 7 പേരും തിരിച്ചുപോയി. 8ാമത്തെ വസുവിന് എന്ത് ചെയ്തു? അനുഗ്രഹം കൊടുത്തില്ല. അപ്പൊ നീ കുറെ നാള് ഭൂമിയിൽ വസിക്കുക എന്നായിരുന്നു ശാപമോക്ഷ കൊടുത്തില്ല, പെട്ടെന്ന് തിരിച്ചു പോരാനായിട്ട്. അങ്ങനെ വന്നപ്പോ എന്ത് ചെയ്തു? ഗംഗാദേവി ആ വസുവിനെയും കൊണ്ട് എന്ത് ചെയ്തു? തിരിച്ചു പോയി. എന്തുകൊണ്ടാ? കോപാകുലയായി അല്ലെ? എന്താ? എഗ്രിമെന്റ് തെറ്റിച്ചു. ആര് തമ്മിലുള്ള എഗ്രിമെന്റ് ആണ്? ദേവവ്രതനും ഗംഗാദേവി. ദേവവ്രതന്റെ പിതാവായ ശന്തനു മഹാരാജാവും ഗംഗാദേവിയും. എന്ന് വെച്ചാല് ഒരു എഗ്രിമെന്റ് എന്തായിരുന്നു? ഞാൻ എന്ത് പറഞ്ഞാലും എതിര് പറയരുത് എന്നായിരുന്നു. അപ്പൊ 7 പേരും ജനിച്ചപ്പോ തന്നെ ഗംഗയിലോട്ട് എറിഞ്ഞു. 8ാമത്തെ ആളിനെ എറിയാൻ തുടങ്ങിയപ്പോഴാണ് ശന്തനു അരുത് എന്ന് പറഞ്ഞത്. അപ്പൊ എന്താ? വാക്ക് തെറ്റിച്ചു. അതുകൊണ്ട് ആ വസുവിനെയും കൊണ്ട്, പുത്രനെയും കൊണ്ട് എന്ത് ചെയ്തു? തിരിച്ചു പോയി. ഏറ്റവും നല്ല വിദ്യാഭ്യാസം, എല്ലാ തരത്തിലുള്ള വിദ്യാഭ്യാസവും എല്ലാം നൽകിയിട്ടാണ്, ശാസ്ത്രങ്ങളുടെയും ആയുധങ്ങളുടെയും എല്ലാത്തിൻ്റെയും വിദ്യാഭ്യാസം എല്ലാ ദേവന്മാരും ഒക്കെയാണ് നൽകിയത് അല്ലെ? അപ്പൊ അങ്ങനെ ഏറ്റവും പൂർണ്ണനായിട്ടുള്ള ഒരാളായിട്ട്, യുവാവായിട്ടാണ് തിരിച്ചു വന്ന് ഭൂമിയിൽ വന്നപ്പോ എന്ത് ചെയ്തു? ഗംഗയെ തടഞ്ഞു നിർത്തി. ഏതുകൊണ്ട്? ശരം കൊണ്ട്. അപ്പൊ ഇത് ശന്തന് കാണുന്നു. ആരാ ഈ ഗംഗയെ തടഞ്ഞു നിർത്തിയ കുട്ടി എന്ന്, യുവാവ് എന്ന് പറഞ്ഞ് നോക്കുന്നു. അങ്ങനെ കയർക്കാൻ പോയപ്പോഴാണ് ഗംഗാദേവി പ്രത്യക്ഷയായത്. മകനാണ് എന്ന് പറഞ്ഞിട്ട് മകന് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പൊ ആ മകനാണ് ഭീഷ്മ പ്രതിജ്ഞ എടുത്തത് അല്ലെ? ഉഗ്രമായ പ്രതിജ്ഞ എടുത്തത് കൊണ്ടാണ് ഭീഷ്മർ എന്ന പേര് വന്നത്. അപ്പൊ ആ ഭീഷ്മ പ്രതിജ്ഞ എടുത്തത് കൊണ്ടാണ് ശന്തനു ഇച്ഛാമൃത്യു നൽകിയത് അല്ലെ? ഇച്ഛാമൃത്യു എന്ന വരം നൽകിയത്. അപ്പൊ ഇത്രയും വലിയ സേവനം എനിക്ക് വേണ്ടി നൽകിയ ഒരു മകന് ഇത് കൊടുത്ത്, അന്നൊക്കെ രാജർഷിമാരല്ലേ, അവർക്ക് വരം നൽകാനൊക്കെയുള്ള ശക്തിയുണ്ട്. അങ്ങനെയാണ് ഇച്ഛാമൃത്യു എന്നുള്ള വരം നൽകിയത്. അടുത്ത സേനാധിപൻ കാർത്തികേയൻ. നമുക്കറിയാം ഗന്ധർവന്മാരൊക്കെ ദേവലോകത്തെ ഗായക വൃന്ദമാണ് അല്ലെ? അപ്പൊ അതില് ഏറ്റവും പ്രധാനപ്പെട്ട ആളായിട്ട് ആര് വരുന്നു? ചിത്രരഥൻ വരുന്നു. ചീഫ് ഓഫ് ഗന്ധർവാസ് ആണ്. അപ്പൊ അദ്ദേഹമാണ് കൗരവന്മാരെ മുമ്പ് വനവാസ കാലഘട്ടത്തിൽ പാണ്ഡവരെ കളിയാക്കാൻ വേണ്ടി വനവാസ കാലഘട്ടത്തിൽ എത്തിയപ്പോ ഗന്ധർവന്മാരവരുമായിട്ട് യുദ്ധത്തിൽ ഏർപ്പെട്ടു. പിന്നെ അത് കഴിഞ്ഞപ്പോ അവരിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് ആരായിരുന്നു? പാണ്ഡവരായിരുന്നു. അർജുനൻ പോയാണ് രക്ഷപ്പെടുത്തിയത് ഈ ഗന്ധർവന്മാരിൽ നിന്ന് ദുര്യോധനാദികളെ. കുറെ പേരുണ്ടാ, കർണനും ദ്രോണരും ഒക്കെ ഉണ്ടായിരുന്നു. സൈന്യസമേതാണ് പോയത് അവരെ കളിയാക്കാനായിട്ട്. അപ്പൊ വലിയ രീതിക്ക് അവരവിടെ ജീവിച്ച് കാണിക്കാൻ പോയി വന്ന് അവരെന്ത് ചെയ്ത്? അവരെല്ലാം ആരായിട്ട് മാറി? ഇവരുടെ എന്താ പറയാ, ഇവരെല്ലാം അറസ്റ്റ് ചെയ്യുകയായിരുന്നു ചെയ്തത്. അപ്പൊ അവരെ എല്ലാം അവരുടെ എന്താ പറയുന്നതിന്, ഇംപ്രഷൻ ചെയ്യുന്നതിന് മലയാളം എന്താ പറയുന്നത്? തടവ് പുള്ളികളാക്കി
അപ്പൊ തടവ് പുള്ളികളാക്കിയപ്പോൾ ഇദ്ദേഹം പോയാണ് രക്ഷപ്പെടുത്തുക. അപ്പം ഭയങ്കര സന്തോഷമായിരുന്നു. എനിക്ക് എന്തെങ്കിലും വരം വേണോ ചോദിച്ചോ എന്ന് പറഞ്ഞപ്പോഴാണ് ഇപ്പൊ വേണ്ട, ഞാൻ ആവശ്യമുള്ളപ്പോ ചോദിക്കാന്ന് പറഞ്ഞ് ആ വരം ഇപ്പൊ ചോദിച്ചോ. നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ വരം ചോദിച്ചപ്പോഴായിരുന്നു യുദ്ധസമയത്ത്, അതായത് ഭീഷ്മർ ദിവ്യ ആയുധങ്ങൾ 5 ദിവ്യ ആയുധങ്ങൾ നാളെ ഞാൻ ഉപയോഗിച്ച് 5 പേരെയും വധിക്കും എന്ന് പ്രതിജ്ഞ ചെയ്തു അല്ലെ. ദുര്യോധനൻ കളിയാക്കിയപ്പോൾ ക്ഷത്രിയനായതുകൊണ്ട് അത് ഒട്ടും ആർക്കും ഇഷ്ടപ്പെട്ടില്ല, ഭീഷ്മർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഉടൻ തന്നെ എന്ത് ചെയ്തു, 5 ദിവ്യായുധങ്ങൾ എടുത്തു. ആയുധങ്ങൾ എന്ത് ചെയ്തു, ഈ ആയുധങ്ങൾ കൊണ്ട് നാളെ 5 പാണ്ഡവരെയും ഞാൻ വധിക്കും എന്ന് പ്രതിജ്ഞ ചെയ്തു. അപ്പൊ എന്താണ്, ദുര്യോധനന് ഒരിക്കലും ഭീഷ്മരുടെ വിശ്വാസമില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു, ആ ആയുധങ്ങൾ ഇന്ന് തന്നേക്ക്, ഞാൻ സൂക്ഷിക്കാം, നാളെ ഞാൻ തന്നേക്കാന്ന് പറഞ്ഞു. ആയുധങ്ങൾ അങ്ങനെ ആര് സ്വന്തമാക്കി വെച്ചു, ദുര്യോധന കുബുദ്ധിയാണ് അല്ലെ, സ്വന്തമാക്കി വെച്ചു. ഇത് മനസ്സിലാക്കിയ കൃഷ്ണൻ എന്ത് ചെയ്തു, അർജുനനെ പറഞ്ഞിട്ട് നീ പോയി പഴയ വരം ചോദിച്ചു വാങ്ങിച്ചോ എന്ന് പറഞ്ഞു. അപ്പൊ ചോദിച്ചു വാങ്ങിച്ചപ്പോ ദുര്യോധനെ കൊടുക്കാതിരിക്കാൻ പറ്റില്ല, ചോദിക്കാൻ അല്ലേ. ദുഷ്ടനാണ് എങ്കിലും ഇതാണ്, വിവേകിക്കാണ്, എല്ലാ ശാസ്ത്രജ്ഞാനം എല്ലാം ഉണ്ട്. പക്ഷെ ദുഷ്ടത കയ്യിൽ, അസൂയയാണ് പ്രധാന കാരണം. പിന്നെന്താണ്, ഭൗതികമായിട്ടുള്ള ആഗ്രഹം, അതാണ് എല്ലാത്തിനും നാശത്തിന് കാരണമായിട്ട് മാറിയത്. അല്ലാതെ ധൃതരാഷ്ട്രർക്കും ദുര്യോധനും എല്ലാം എല്ലാ വിവരവും ഉണ്ട്, വിവേകികളുമാണ്. എന്നാൽ പക്ഷെ അത് വേണ്ട തരത്തിൽ ഉപയോഗിച്ചില്ല എന്ന് മാത്രം. അപ്പൊ നമ്മള് വാക്ക് പാലിക്കണം. അങ്ങനെ എന്ത് ചെയ്തു, 5 ആയുധങ്ങളും ആർക്ക് ലഭിച്ചു, അർജുനന് കിട്ടി. അതാണ് ഭീഷ്മർക്ക് അവരെ വധിക്കാൻ പറ്റാത്തത്. അപ്പോഴാണ് ഭീഷ്മർ പറഞ്ഞത്, ഒന്നുകിൽ നാളെ കൃഷ്ണൻ ആയുധമെടുക്കും, അല്ലെങ്കിൽ ഞാൻ അർജുനനെ വധിക്കും എന്ന്. അപ്പോഴാണ് കൃഷ്ണന്റേത് തേരിന്റെ വീലും എടുത്തോണ്ട്, ചക്രവും എടുത്തോണ്ട് ഭീഷ്മരെ ആക്രമിക്കാൻ പോയതും അർജുനൻ തടഞ്ഞതും പ്രതിജ്ഞയെ ഓർമ്മിപ്പിച്ചു. ഞാൻ ആയുധം എടുക്കില്ല എന്നുള്ള പ്രതിജ്ഞ ചെയ്തിരുന്നു. അപ്പൊ അതിനെ ഓർമ്മിപ്പിക്കുന്നത്. പക്ഷെ ഭീഷ്മർക്ക് സന്തോഷമായി. കാരണം എന്താണ്, ഭീഷ്മരുടെ പ്രതിജ്ഞ പാലിക്കാൻ വേണ്ടിയിട്ടാണ്, നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് ആയുധമെടുത്തത്, ഭഗവാൻ ആയുധമെടുത്തത്. അതേപോലെ തന്നെ സഖാവിനെ എത്രത്തോളം സ്നേഹിക്കുന്നു എന്ന് മനസ്സിലാക്കാനും സാധിച്ചു. അപ്പൊ സ്നേഹിതനെ എത്രത്തോളം പ്രൊട്ടക്ട് ചെയ്യുന്നു എന്നുള്ളത് മനസ്സിലാക്കി. ഹരേ കൃഷ്ണ. അടുത്ത് സൃഷ്ടാക്കൾ അത് പറഞ്ഞു. സേനാധിപരിൽ കാർത്തികേയൻ പറഞ്ഞില്ലല്ലോ. കാർത്തികേയൻ ഏറ്റവും പ്രധാനി. ആരാണ് നമ്മുടെ കാർത്തികേയൻ? ആരാണ് നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമി. പിന്നെ ഏതാണ്, ഗന്ധർവന്മാരില് ചിത്രരഥൻ ഗായകനാണ്. സൃഷ്ടാക്കളില് ബ്രഹ്മാവ്, ഇതൊക്കെ നമുക്കറിയാം. ദൈത്യന്മാർ അതില് ഭക്തപ്രഹ്ലാദൻ. ശിക്ഷകരില് യമദേവൻ. ശിക്ഷകൻ എന്ന് പറയുമ്പോൾ നീതിന്യായം ഉറപ്പുവരുത്തേണ്ടത് ആരാണ്? യമദേവനാണ്. അപ്പൊ ഒരു രാജ്യം, സാമ്രാജ്യം അല്ലെങ്കിൽ ഒരു സമൂഹം ഏറ്റവും നന്നായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ അവിടെ എന്തുണ്ടായിരിക്കണം? നീതിന്യായം ഉണ്ടായിരിക്കണം അല്ലെ. അതാണ് നമ്മളിവിടെ പോലീസുകാർ ചെയ്യുന്നതും പട്ടാളം ചെയ്യുന്നതും അല്ലെ. അപ്പൊ പട്ടാളം പ്രൊട്ടക്ട് ചെയ്യുകയും കൂടെ ചെയ്യുന്നു, ഇവിടെ പോലീസുകാരും പ്രൊട്ടക്ഷൻ ചെയ്യുന്നു, നീതിന്യായം ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു. അപ്പം ഒരു സമൂഹത്തിന്റെ നന്മയാണ് ആരുദ്ദേശിക്കുന്നത്? ഈ ശിക്ഷ നൽകുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ അവർക്ക് കിട്ടേണ്ട ശിക്ഷ അപ്പപ്പോ തന്നെ അനുഭവിച്ചു പോവുകയും വേണം. അങ്ങനെ യമദേവൻ ധർമ്മ, ആരാണ് അദ്ദേഹത്തെ പറയുന്നത്? ധർമ്മ രാജാവ് അല്ലെ. പിന്നെ ഏതാണ്? പിതൃക്കളിൽ വെച്ച് ആര്യമാവ്. പിതൃക്കൾ എന്ന് പറയുമ്പോൾ നമ്മൾ പിതൃലോകമുണ്ട് അല്ലെ. ആ പിതൃലോകത്തെ ആര്യമാവാണ് ഏതാണ് ഏറ്റവും പ്രധാനിയായിട്ട് വരുന്നത്. പിന്നെ ജനനഹേതുക്കൾ കാമദേവൻ, അത് നമ്മൾ പറഞ്ഞു. ഏറ്റവും സുന്ദരനായിട്ടുള്ള ആളാണ് കാമദേവൻ അല്ലെ. അപ്പൊ പുരുഷന്മാരിൽ ഏറ്റവും സുന്ദരനാണ്. അദ്ദേഹത്തെ പറയുന്ന മന്മഥൻ എന്നൊരു പേരും കൂടെ അദ്ദേഹത്തിനുണ്ട് അല്ലെ. അപ്പൊ അദ്ദേഹമാണ് സ്ത്രീകൾക്കും പുരുഷന്മാരും തമ്മിൽ അടുക്കുന്നതിന് വേണ്ടിയിട്ട് അവരില് ആഗ്രഹം, കാമം ഉത്ഭവിപ്പിക്കുന്നത്. അങ്ങനെ അവരെ അടുപ്പിച്ച് എന്ത് ചെയ്യുന്നു? നല്ല സന്താനങ്ങൾക്ക്, ബദ്ധാത്മാക്കൾ, അലഞ്ഞു തിരിയുന്ന ബദ്ധാത്മാക്കൾക്ക് ഇവരെന്ത് ചെയ്യുന്നു? ഒരു മനുഷ്യജന്മം കൊടുക്കുന്നു. ആ മനുഷ്യജന്മത്തിലൂടെ അവര് ഭഗവാനെ പ്രാപിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുകയാണ് ഇവിടെ കാമദേവൻ ചെയ്യുന്നത്. അപ്പൊ നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടെ കാമദേവൻ പ്രവർത്തിക്കുന്നത് എന്നാണ്. കാമദേവന്റെ അമ്പിനെ പറയുന്ന ഏതാണ്?
ഷുഗർ കെയിൻ അമ്പാണ്. അത് പിന്നെ ആരോസ് അങ്ങനെ ഫ്ലവേഴ്സും ആണ് അല്ലെ, പൂക്കളാണ് ആരായിട്ട് വരുന്നത്, ചാപമായിട്ട് വരുന്നത്. മറ്റേതാണ് ഷുഗർ കെയിൻ, എന്താണ്, കരിമ്പ് അല്ലെ, കരിമ്പ്. അപ്പൊ അവിടെ മധുരമാണ് അവിടെ കാണിക്കുന്നത്. അപ്പം നല്ല രണ്ട് വ്യക്തികൾ തമ്മിൽ അടുപ്പിച്ച് നല്ല ഒരു കുട്ടിക്ക് ജന്മം നൽകുകയാണ് ഇവിടെ കാമദേവൻ ചെയ്യുന്നത്. അങ്ങനെ ഒരു ആത്മാവ് മോചിതനാകാനായിട്ട്, മനുഷ്യജന്മം കിട്ടി മോചിതനാകാനായിട്ട് ഇടയാക്കുന്നു. അപ്പൊ നല്ലൊരു പങ്കാണ് ജീവജാലങ്ങളുടെ ഇടയിൽ അവരെ നല്ല വഴിക്ക് നയിക്കുന്നതിൽ കാമദേവൻ ചെയ്യുന്നത്. മുനിമാരില് വ്യാസഭഗവാൻ നമുക്കറിയാം, മഹർഷികളില് ഭൃഗു. അപ്പൊ ഇന്നലെ ഞാൻ പറഞ്ഞു മഹർഷികള് ആരൊക്കെയുണ്ട്, പലതരം മഹർഷിമാരുണ്ട്. മഹർഷി എന്ന് പറയുമ്പം ഏറ്റവും വലിയ ഏതാണ്, സേജ്, സന്യാസി എന്നുള്ള അർത്ഥമാണ് വരുന്നത്. അപ്പൊ മനുഷ്യരിൽ ഏറ്റവും വലിയ സന്യാസിയായിട്ടാണ് മഹർഷി എന്നുള്ള പേര് വരുന്നത്. അതില് ഭൃഗു മഹർഷി ഭഗവാന്റെ ഏറ്റവും വലിയ ഒരു ഭക്തനും കൂടെയാണ് ഭൃഗു മഹർഷി. അദ്ദേഹം വൈകുണ്ഠത്തിലൊക്കെ എത്താറുണ്ട്, ഗോലോകത്തിലൊക്കെ എത്താറുണ്ട് ഭൃഗു മഹർഷി. അവർക്ക് അത്രയ്ക്ക് ശക്തിയുണ്ട്. അപ്പൊ അങ്ങനെ പോകുന്ന ദേവലോകത്തും അതേപോലെ തന്നെ വൈകുണ്ഠത്തിലും ഗോലോക വൃന്ദാവനത്തിലും ഒക്കെ എത്തുന്ന മഹർഷിയില് ഒരാളാണ് ഭൃഗു മഹർഷി. അപ്പൊ അവിടെ ഒരു മത്സരം ഉണ്ടായിരുന്നു തമ്മില്, ഋഷിമാർ തമ്മിൽ ആരാണ് ഏറ്റവും ഉത്തമനായിട്ടുള്ള, ത്രിമൂർത്തികള് ഏറ്റവും ഉത്തമനായിട്ടുള്ള ആരാണെന്ന്. അങ്ങനെ ഭൃഗു മഹർഷിയാണ് ഇതിനെ പരീക്ഷണാർത്ഥം വിട്ടത്. ഭൃഗു മഹർഷി ആദ്യം ബ്രഹ്മാവിന്റെ അടുത്ത് പോകുന്നു. അപ്പൊ അവിടെ ബ്രഹ്മാവന്തിന്ന് ഭൃഗു മഹർഷിയെ വേണ്ട പോലെ സ്വീകരിക്കുന്നില്ല. അപ്പൊ അവിടുന്ന് വഴക്ക് കൂടി പോകുന്നു. അത് കഴിഞ്ഞപ്പോ അപ്പൊ പോരാ, ബ്രഹ്മാവ് പോരാന്ന് മനസ്സിലായി. അടുത്ത് കൈലാസത്തിൽ പോകുന്നു. കൈലാസത്തിൽ പോയപ്പോഴും എന്താ, സഹോദരന് വേണ്ട പോലെ ആരും സ്വീകരിച്ചില്ല, ശിവനും സ്വീകരിച്ചില്ല. അവിടെ രണ്ടുപേരും കൂടെ അവിടെയും വഴക്ക് കൂടി. അവിടെ നിന്നും പോയി അടുത്ത് ഇവിടെ പോയി വൈകുണ്ഠത്തിലെത്തുന്നു. വൈകുണ്ഠത്തിലെത്തിയപ്പോ എന്ത് ചെയ്തു, രാധാറാണി പിന്നെ ലക്ഷ്മി ദേവിയായിട്ട് ഭഗവാൻ ഇരിക്കുകയായിരുന്നു. അപ്പൊ ഭൃഗു മഹർഷിയെ ശ്രദ്ധിച്ചില്ല. ഭൃഗു മഹർഷി എന്ത് ചെയ്തു, ഓടിച്ചെന്ന് ഭഗവാന്റെ മാറത്തൊരു ചവിട്ടി അല്ലേ. അപ്പൊ എന്ത് ചെയ്തു, ഭഗവാൻ പെട്ടെന്ന് ഉണർന്ന് ആരാ ഇത്, ഭൃഗു മഹർഷിയോ, എന്താ കാല് വേദനിച്ചോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പൊ എന്താണ് ഭൃഗു മഹർഷി, ഇതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള ത്രിമൂർത്തികളിൽ ഏറ്റവും നന്നായിട്ടുള്ള മൂർത്തി. പക്ഷെ ലക്ഷ്മി ദേവി വിട്ടില്ല അല്ലേ. ലക്ഷ്മി ദേവി എന്ത് ചെയ്തു, ശപിച്ചു. ബ്രാഹ്മണ കുടുംബങ്ങളൊക്കെ ദാരിദ്ര്യത്തിലായി ദാരിദ്ര്യം ആയിട്ട് പോകട്ടെ എന്ന് ശപിച്ചു എന്നാണ് പറയുന്നത്. പിന്നീട് രാധാറാണിയുടെ വേറൊരു അവതാരമായിട്ട് ഈ ഭൃഗു മഹർഷിക്ക് മകളായിട്ട് ജനിച്ച്. അങ്ങനെ എന്ത് ചെയ്തു, ഭഗവാനും വേറൊരു രൂപത്തിൽ ജനിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും വീണ്ടും അടുക്കുന്നു. അങ്ങനെ ബ്രാഹ്മണർക്ക് മോചനം കിട്ടുന്നു, അവരുടെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം കിട്ടുന്നുണ്ട്. ദേവർഷിമാരില് നാരദ മുനി, അപ്പൊ നമുക്ക് അറിയാവുന്ന ആളാണ് അല്ലെ. അപ്പൊ അങ്ങനെ ഋഷിമാരാണ് പറഞ്ഞത്. അപ്പം മഹർഷിയുണ്ട്, പിന്നെ ദേവർഷിയുണ്ട്, രാജർഷിയുണ്ട് അല്ലെ, ബ്രഹ്മർഷിയുണ്ട്. ബ്രാഹ്മണരിൽ പ്രധാനിയാണ് ബ്രഹ്മർഷി എന്ന് പറയുന്നത്. ബ്രാഹ്മണരിൽ പ്രധാനിയെ എന്ത് പേര് വിളിക്കാം, ബ്രഹ്മർഷി. ദേവന്മാരിൽ പ്രധാനിയെ ദേവർഷി അല്ലെ. അങ്ങനെ പല മുനികളും ഋഷികളും തമ്മിൽ എന്താ വ്യത്യാസം? മുനികൾ എന്ന് പറയുമ്പം പിന്നെ കുറച്ചും കൂടെ ഉയർന്ന തലത്തിൽ വരുന്നതാണ് മുനിമാർ എന്ന് പറയുന്നത്. അപ്പൊ മുനി എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം തന്നെ മൗനം ദീക്ഷിക്കുന്ന ആൾ എന്നുള്ള ഒരു അർത്ഥമുണ്ട്. മുനി എന്ന് പറഞ്ഞാൽ എന്നുവെച്ചാൽ ആവശ്യത്തിന് അവർ സംസാരിക്കും എന്നുള്ളതാണ്. കൂടുതൽ സമയം അവരെന്താണ്, മൗനം ദീക്ഷിക്കും. അപ്പം ഏറ്റവും ഉത്തമമായിട്ടുള്ള അവസ്ഥ വരുമ്പോൾ, ഇപ്പം പ്രധാനമായിട്ട് ഇപ്പൊ ആരാണ്, പ്രഹ്ലാദന് കയാദിക്ക് ഉപദേശം നൽകേണ്ട സമയം നാരദ മുനി ഉപദേശിക്കുന്നു അല്ലെ. അതേപോലെ തന്നെ ആരാണ്, ധ്രുവന് കൊടുക്കേണ്ടി വന്നു അപ്പോഴും ഉപദേശിക്കുന്നു. അപ്പൊ ഓരോയിടത്തും ഇവിടെ യുധിഷ്ഠിരന് ഉപദേശം കൊടുക്കേണ്ടി വന്നു. കാരണം എന്താണ്, അർജുനൻ തിരിച്ചു വന്നപ്പോ ഇവരെല്ലാം അതിന് മുന്നേ അർജുനൻ അങ്ങ് പോയിരുന്നപ്പോ അല്ലെ, ദ്വാരകയിൽ പോയിരുന്നപ്പോ യുധിഷ്ഠിര മഹാരാജാവ് വിഷമിക്കായിരുന്നു, അർജുനൻ എന്തുകൊണ്ട് തിരിച്ചെത്തിയില്ല എന്നൊക്കെ വിഷമിച്ചിരുന്നപ്പോഴും നാരദ മഹർഷി പ്രത്യക്ഷപ്പെട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇന്നതൊക്കെ സംഭവിക്കാം എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പൊ ഓരോന്നും മുൻകൂട്ടി ഇങ്ങനെ പറയാം. അപ്പൊ ആവശ്യം വന്നപ്പോഴും മാത്രമാണ്
ആര് സംസാരിക്കുന്നത്? ഇതേപോലെ നാരദ മഹർഷിയെ പോലുള്ള മുനിമാര്. അപ്പൊ ഏറ്റവും പ്രധാന കാര്യങ്ങളായിരിക്കും അവര് പറയുന്നത്. അതിനും താഴെ ആയിരിക്കും ആര് വരുന്നത്? ഇപ്പൊ ഭൃഗു മഹർഷിയും നാരദ മുനിയും കമ്പാരിസൺ ഉണ്ടോ? ഭൃഗു മഹർഷി എന്ത് ചെയ്തു? ഭഗവാന് ചവിട്ടി അല്ലേ? അപ്പൊ അതേസമയം നാരദ മുനി അങ്ങനെ ചെയ്യുവോ? ഇതങ്ങനെ ഒരവസ്ഥ വന്ന നാരദ മുനി അത് ചെയ്യുവോ? നമുക്കറിയാമല്ലോ അല്ലെ? അപ്പൊ അങ്ങനെ ചെയ്യത്തില്ല. അപ്പൊ കുറച്ചും കൂടി സംയമനമുള്ള ഏറ്റവും ഉത്തമ ഭക്തിയിൽ എത്തുന്നവരാണ് മുനിമാർ. അപ്പൊ മുനി എന്ന് പറയുമ്പോ തന്നെ ആവശ്യത്തിന് മാത്രം സംസാരിക്കുന്നവർ, അല്ലെങ്കിൽ മൗനം ദീക്ഷിക്കുന്നവർ എന്നും. കൂടുതൽ വേണം ഞാൻ നോക്കിയിട്ട് പറയാം. ഇപ്പൊ ഞാൻ പെട്ടെന്ന് തോന്നിയ കാര്യമാണ് പറഞ്ഞത്. അപ്പൊ മഹർഷിമാരും മുനിമാരും തമ്മിൽ അങ്ങനെ നല്ലൊരു വ്യത്യാസമുണ്ട്. കുറച്ചും കൂടി സംയമനമുള്ള ഉത്തമ ഭക്തരായിട്ടാണ് മുനിമാര് നമ്മൾ കണക്കാക്കുന്നത്. പുരോഹിതന്മാർ, അതില് ബൃഹസ്പതി, ദേവന്മാരുടെ ഗുരുവായിട്ടുള്ള ബൃഹസ്പതിയാണ്. ഈ പുരോഹിതന്മാർ എന്ന് പറയുമ്പോൾ പണ്ട് കാലങ്ങളില് ചക്രവർത്തി പദമൊക്കെ ഉണ്ടായിരുന്ന കാലങ്ങളില് ചക്രവർത്തിക്ക് ഏറ്റവും കൂടുതൽ ഉപദേശം നൽകുന്നവര് പുരോഹിതന്മാരാണ്. അവര് ബ്രാഹ്മണരാണ് അല്ലെ? ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര എന്നാണ് ആശ്രമ വ്യവസ്ഥ വരുന്നത്. അപ്പൊ ആ ആശ്രമ വ്യവസ്ഥയിൽ ഏറ്റവും മുകളിലിരിക്കുന്നവരാണ് ആരായിട്ട് വരുന്നത്? പുരോഹിതന്മാർ, ബ്രാഹ്മണർ. അവരാണ് പുരോഹിതന്മാർ. എന്ന് വെച്ചാൽ എല്ലാ പൂജാതി കർമ്മങ്ങളും ഒക്കെ നടത്തുന്നതും വേണ്ട വിധത്തിലുള്ള ഉപദേശങ്ങൾ നൽകുന്നതും എല്ലാം ആരാണ്? ഈ പുരോഹിതന്മാർ. അപ്പൊ അവരിൽ പ്രമുഖൻ ബൃഹസ്പതി. അപ്പൊ ഈ ബൃഹസ്പതി ഞാനാണ്. പുരോഹിതന്മാരെല്ലാം ഞാൻ തന്നെയാണ്. പക്ഷെ അതില് ഞാൻ ഏതിനെ റെപ്രസെന്റ് ചെയ്യുന്നു? ബൃഹസ്പതിയെ റെപ്രസെന്റ് ചെയ്യുന്നു, ഏറ്റവും പ്രമുഖൻ എന്നുള്ളത്. യോഗസിദ്ധി നേടിയവരില് ആരാണ്? കപില മുനി. അപ്പൊ യോഗസിദ്ധി എന്ന് പറയുമ്പോ ഏതാണ്? നമ്മൾ ഏത് സിദ്ധികളെ പഠിച്ചിട്ടുണ്ട്? 6 സിദ്ധികൾ അല്ല, 6 8 സിദ്ധികൾ? അഷ്ടസിദ്ധികൾ അല്ലെ? അതാ. അപ്പൊ 8 സിദ്ധികൾ അല്ലെ? അപ്പൊ ഈ കപിലമുനി എന്ന് പറയുന്നത് ആരായിട്ടാ വരുന്ന? കർദമമുനിയുടെയും ദേവഹൂതിയുടെയും മകനായിട്ടാണ് കപിലമുനി വരുന്നത്. കപിലമുനി ഭഗവാന്റെ തന്നെ ഒരു അവതാരമായിട്ടാണ് വരുന്നത് അല്ലെ? അപ്പൊ അവിടെയും എന്ത് ചെയ്തു? അനുഗ്രഹം കൊടുത്തിട്ടാണ് കപിലമുനി ഞാൻ മകനായിട്ട് ജനിക്കും എന്ന് ആർക്കാണ്? കർദമമുനിക്ക് വാക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ ദക്ഷ പ്രജാപതിയുടെ മകളായിട്ടാണ് ആര് വരുന്നത്? ഈ ആരാണ്? അമ്മയുടെ പേരെന്താ? ഇപ്പൊ പറഞ്ഞല്ലോ, ദേവഭൂതി. അപ്പൊ ദേവഭൂതി. അപ്പൊ ഏറ്റവും വലിയ ആളാണല്ലേ ദക്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ ദക്ഷന്റെ 2ാം ജന്മത്തിലുള്ള മകളായിട്ടാണ്. ആദ്യത്തെ ജന്മത്തില് ആടിന്റെ തലയായി പോയില്ല. അപ്പൊ സതി അല്ലെ? അനുഷ്ഠിക്ക് സതി പിന്നെ സ്വയം ജീവൻ സ്വയം അഗ്നി ഉണ്ടാക്കി അതില് ശരീരം നശിപ്പിച്ചു, ദേഹാഹൂതി നടത്തി അല്ലെ? അപ്പൊ അടുത്ത 2ാമത്തെ ഒരു ജന്മത്തിലാണ് ദക്ഷന്റെ മകളായിട്ട് ഇവരൊക്കെ വരുന്നത്. അപ്പൊ അതില് കപിലമുനിയുടെ മാതാവായിട്ട് വന്നു. അപ്പൊ ശാസ്ത്രത്തിന്റെ ഉപജ്ഞാതാവായിട്ടാണ് കപില മുനിയെ അറിയപ്പെടുന്നത്. എന്ന് വെച്ചാൽ സാങ്ഖ്യയോഗ അല്ല, അതിന്റെ പിന്നെ അതാണ് ഉപജ്ഞാതാവായിട്ടാണ് കപില മുനി. അപ്പൊ മാതാവിന് തന്നെ യോഗ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. ഇതറിയാം, ചിന്തകർ അല്ലെ? ചിന്തകരിൽ ആരാണ്? ഉഷാനകവി. ആരാ ഉഷാനകവി? ഉഷാനകവിയാണ്. ഉഷാനൻ ആരാ? ഉഷാനകവി? പിന്നെ അസുരന്മാരുടെ പിന്നെ ഗുരു, അസുരന്മാരുടെ ശുക്രാചാര്യരാണ്. അപ്പൊ ചിന്തകരില് ഏറ്റവും നല്ല ബുദ്ധിമാനാണ് ശുക്രാചാര്യർ അല്ലെ? ഏറ്റവും വലിയ ബുദ്ധിമാനാണ്. കവി എന്നാ പറയുന്നത്. കവി എന്ന് വെച്ചാൽ കവിത എഴുതുന്ന ആളെന്നല്ല, പിന്നെ ഏതാ? ബുദ്ധിമാൻ, പണ്ഡിതൻ എന്ന അർത്ഥത്തിലാണ്, ചിന്തകൻ എന്ന അർത്ഥത്തിലാണ്. ഉഷായാണ് ഇവിടെ, ഉഷാനകവി എന്നാണ് പറയുന്നത്. അപ്പൊ അത് അസുരന്മാരുടെ ഗുരുവായിട്ടുള്ള ശുക്രാചാര്യനാണ്. അദ്ദേഹമാണ് മഹാബലിയെടുത്ത് പറഞ്ഞത്, ഒരു തരത്തിലും ദാനം ഏക്കരുത്. പറഞ്ഞു പോയെങ്കിൽ അത് നമുക്ക് തള്ളിക്കളയാനുള്ള ന്യായങ്ങളുണ്ട് വേദങ്ങളില്, അത് വെച്ചിട്ട് തള്ളിക്കളയൂ എന്നൊക്കെ പറഞ്ഞതല്ല.
അപ്പൊ കൊടുക്കരുത് എന്ന് പറഞ്ഞു. അപ്പൊ ഗുരുവിനെ വരെ അവിടെ ഭക്തൻ തള്ളി പറഞ്ഞു എന്നാണ് അതിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഭഗവാന്റെ ഭക്തനായാൽ ഗുരു ഒരു തെറ്റായിട്ടുള്ള ഉപദേശം തന്നാൽ അതിനെ തള്ളിക്കളയാനായിട്ട് ശുദ്ധഭക്തന് സാധിക്കും എന്നാണ്. പ്രകൃതിയിലെ ജ്യോതിഷകളിൽ ദീപ്തമായ സൂര്യൻ പ്രകാശിക്കുന്നതാണ് ഏത് ജ്യോതിസ് എന്ന് പറയുന്നത്. അപ്പൊ അതിൽ സൂര്യൻ നമുക്ക് ഏറ്റവും അത്യാവശ്യ ഘടകം. നക്ഷത്രങ്ങൾ അത് ചന്ദ്രൻ, അത് നമുക്ക് നമ്മുടെ ജീവജാലങ്ങൾക്കെല്ലാം ഏതാണ് ഔഷധ ഗുണം നൽകുന്നതെല്ലാം ചന്ദ്രന്റെ പ്രകാശമാണ്. പർവ്വതങ്ങളിൽ മേരു, അതായത് എല്ലാ സമ്പത്തിന്റെയും കേന്ദ്രമാണ് പർവ്വതങ്ങൾ. എല്ലാ തരത്തിലുള്ള ഖനികളും ധാതുക്കളും പിന്നെ ഏതാണ് ധാന്യങ്ങളും അല്ലെ, എല്ലാ തരം ഭക്ഷ്യവസ്തുക്കളും ഔഷധങ്ങളും പിന്നെ നദികളുടെ ഉത്ഭവസ്ഥലം അല്ലെ, അപ്പൊ ജലം എല്ലാത്തിന്റെയും സ്രോതസ്സായിട്ടാണ് പർവ്വതം വരുന്നത്. അതില് മേരു പർവ്വതമാണ് ഞാന് എന്നാണ് പറയുന്നത്. സ്ഥാവര വസ്തുക്കളിൽ ചലിക്കാത്ത വസ്തുക്കളിൽ ഹിമാലയം ഏറ്റവും ഭംഗിയുള്ള പൊക്കം കൂടിയ ഹിമാലയം. ജലാശയങ്ങളിൽ സമുദ്രം, അതുകൊണ്ട് ഇത് പുല്ലിംഗമാണ്. സമുദ്രം എന്ന് പറയുന്ന പുല്ലിംഗമാണ്. അപ്പം വെള്ളം ആണെങ്കിലും അതെന്താണ് പുല്ലിംഗമായിട്ടാണ് ഈ സമുദ്രത്തെ കണക്കാക്കുന്നത്. അപ്പൊ ജലാശയങ്ങളിൽ ഞാൻ സമുദ്രം. ജലം നമ്മുടെ അത്യാവശ്യം അല്ലെ, നമ്മുടെ ശരീരത്തിലെ മുക്കാൽഭാഗം ഇതാണ് ജലമാണ്. ഭൂമിയിലാണെങ്കിലും ബ്രഹ്മാണ്ടത്തിലാണെങ്കിലും കൂടുതലും ജലമാണ് അല്ലെ, മുക്കാൽ ഭാഗം ജലമാണ്. വൃക്ഷങ്ങൾക്ക് അശ്വത്ഥം ആൽമരം, അതും ശുദ്ധീകരിക്കുന്നതാണ്. ശുദ്ധീകരിക്കുന്നവയിൽ വായു, എല്ലാ മലിന വസ്തുക്കളെയും അടിച്ചു പറത്തി കൊണ്ടുപോകുന്നതാണ് വായു അല്ലെ. നമ്മൾ ഇതിൽ തന്നെ 5 തരം വായു ഉണ്ട് നമ്മുടെ ശരീരത്തിൽ തന്നെ അല്ലെ. പിന്നെ ആ വായുവാണ് അവസാനം പ്രാണൻ അല്ലെ ആയിട്ട് തിരിച്ചു പോകുന്നത് അല്ലെ. അപ്പൊ വായു പ്രധാനപ്പെട്ടതാണ്, അതും ഞാൻ തന്നെയാണ്. അപ്പൊ ഒഴുകുന്ന നദികളിൽ ഗംഗ, ഇത് അജരം സ്ഥാവരമായിട്ടുള്ളായിരുന്നു. ഇവിടെ ഒഴുകുന്നതിൽ ചരിക്കുന്നതില് നദികളില് ആരാണ് ഞാൻ ഗംഗ, പവിത്ര നദി. ഭഗവാനിൽ നിന്ന്, ഭഗവാന്റെ കാലിൽ നിന്ന് ഉത്ഭവിച്ച് ശിവന്റെ തലയിലൂടെ ജടയിലൂടെ താഴോട്ട് പതിക്കുന്ന ഗംഗ അല്ലെ. അപ്പൊ ഏറ്റവും പവിത്ര നദിയായിട്ടുള്ള സൃഷ്ടികളില് ഞാൻ തുടങ്ങുകയാണ് എന്ന് വെച്ചാല് സൃഷ്ടിസ്ഥിതി സംഹാരം, സൃഷ്ടിയും മധ്യവും അവസാനവും ഞാൻ തന്നെ എന്ന് പറയുന്നുണ്ടല്ലേ. അപ്പൊ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെല്ലാം നടത്തുന്നത് ഞാൻ തന്നെ. മാസങ്ങളിൽ മാർഗദീക്ഷ, നമ്മളത് നവംബർ ഡിസംബർ മാസം പഠിച്ചു കഴിഞ്ഞ് അതും നല്ല മാസമാണ്, തണുപ്പൊക്കെ ഉള്ള മാസം. ഋതുക്കളില് വസന്തകാലം, അതും ഐശ്വര്യപൂർണമായ ഒരു കാലം. നമ്മുടെ ഓണമൊക്കെ വരുന്ന കാലമാണ് അല്ലെ. അനവസായമായ കാലം, തുടക്കവും ഒടുക്കവും ഇല്ലാത്തതാണ് കാലം എന്ന് പറയുന്നത് അല്ലെ. എല്ലാം നിയന്ത്രിക്കുന്നത് കാലമാണ് അല്ലെ. നമ്മുടെ എല്ലാ പ്രവൃത്തിയെ നിയന്ത്രിക്കുന്നത് കാലമാണ്. നമ്മളെ മാറ്റങ്ങൾ വരുത്തുന്നത് കാലമാണ്. അപ്പൊ കാലമാണ് എല്ലാത്തിനും പ്രധാനം. കാലമാണ് ഭഗവാൻ. കാലമാണെന്ന് നമ്മൾ ആദ്യത്തെ ഇതിലൊക്കെ തന്നെ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്. കാലരൂപനായ ഭഗവാനെ കാണുന്നുണ്ട് അർജുന്. അപ്പൊ കാലം പ്രധാനമാണ്. പിന്നെ എന്നെ കൂടാതെ ചരാചരങ്ങൾ ഒന്നിനും നിലനിൽപ്പില്ല. അപ്പൊ പ്രകൃതി കാണുന്ന സകലതും ഞാൻ തന്നെയാണ് എന്നാണ്. മൃഗങ്ങളില് ഉച്ചൈശ്രവസ് ഏതാണ്, പാലാഴി കടഞ്ഞപ്പോ കിട്ടിയതാണ് ഉച്ചൈശ്രവസ്. അതിൽ നിന്ന് ഉയർന്നു വന്ന കുതിരയാണ്. ആനകൾ ഇന്ദ്രന്റെ ഐരാവതവും അവിടെ നിന്ന് തന്നെ കിട്ടിയതാണ്. പശുക്കളില് സുരഭി അല്ലെ, എപ്പോഴും പാൽ ചുരത്തുന്ന ആവോളം എത്ര വേണമെങ്കിലും പാൽ നൽകുന്നതാണ് ഈ സുരഭി എന്ന് പറയുന്ന പശു. പിന്നെ സർപ്പങ്ങളില് വാസുകിയാണ്. എന്ന് വെച്ചാല് വാസുകി എന്ന് പറയുന്നത്, സർപ്പം എന്ന് പറയുന്നത് നാഗം എന്ന് പറയുന്നത് ഇച്ചിരി വ്യത്യാസം. നാഗം എന്ന് പറയുന്നത് ദൈവീകത്വമുള്ള ദിവ്യ ശക്തി ഉള്ളതാണ് നാഗം. സർപ്പം എന്ന് പറയുമ്പോൾ അങ്ങനെ ഡിവൈൻ അല്ല, ദൈവീകത്വം ഉള്ളതല്ല സർപ്പം. വാസുകിയാണ് പാലാഴി കടയാനെടുത്തത് അല്ലെ. പിന്നെ നാഗം എന്ന് പറയുന്നത് എന്താണ്, ദൈവികത്വമുള്ളത്. അതാണ് നമുക്കറിയാം. അനന്തൻ എന്ന് പറയുമ്പോൾ തന്നെ ഭഗവാന്റെ അല്ലെ അവതാരം കൂടെയാണ് അല്ലെ. എക്സ്പാൻഷൻ ആണ്, വിസ്താരമാണ്. അതാണ് അനന്തൻ എന്ന് പറഞ്ഞ ഭഗവാന്റെ വിസ്താരമാണ്. അപ്പൊ അതിൽ തന്നെ ദൈവികത്വം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാകുന്നു. ജലജീവികളിൽ വരുണൻ, അപ്പൊ എല്ലാ ജലാശയങ്ങളുടെ അധിപതിയായിട്ട് വരുന്നു. മത്സ്യങ്ങളില് സ്രാവ്, എല്ലാ ജീവജാലങ്ങളെയും തിന്നാനായിട്ട് മനുഷ്യനുൾപ്പെടെ എല്ലാത്തിനെയും തിന്നുന്ന സ്രാവ്. വന്യമൃഗങ്ങളിൽ രാജാവായിട്ടുള്ള സിംഹം, രാജാധിപത്യം തെളിയിക്കുന്ന ആളാണ്.
പക്ഷികളില് ഭഗവാന്റെ തന്നെ വാഹനമായ ഗരുഡൻ അല്ലെ. അപ്പൊ അവിടെ ഏതാണ് നല്ല പ്രവർത്തികൾ ചെയ്യുന്ന ഗരുഡന് ഒരു ദൈവികത്വം ഉണ്ട് അല്ലെ. ഭഗവാന്റെ തന്നെ വാഹനമായിട്ടുള്ളത് കൊണ്ട് പിന്നെ എല്ലാത്തിനെയും കീഴ്പ്പെടുത്തുന്നവയിൽ കാലം, അത് നമ്മൾ പറഞ്ഞതാണ് കാലത്തിന്റെ റോള്. ആയുധങ്ങൾ ആ കാലഘട്ടത്തിൽ എന്ന് പറയുന്ന യുദ്ധത്തിന്റെ പ്രധാന ഘട്ടമാണ് അല്ലെ. അപ്പൊ ഏതിലാണ് നമ്മളിവിടെ ഏതിലാണ് ആയുധം കൂടുതൽ ഉപയോഗിച്ച് കണ്ടത്? മഹാഭാരത യുദ്ധം അല്ലെ. അപ്പൊ ആയുധങ്ങളില് അതാണ് അതിൽ ഉപയോഗിക്കുന്നതില് ശ്രീരാമനോ അല്ലെങ്കിൽ പരശുരാമനോ രണ്ടുപേരും നന്നായിട്ട് ആയുധം ഉപയോഗിക്കുന്നവരാണ്. പിന്നെ വഞ്ചകർ, ഞാൻ പറഞ്ഞു, ചൂതുകളി രാജകീയമായിട്ടുള്ളവര് കളിയാണ്. അതിൽ ഭഗവാനെ വെല്ലാനായിട്ട് ആരുമില്ല എന്നുള്ളതാണ് അല്ലെ. ഭഗവാൻ ചീറ്റിംഗ് ആണ് ചൂതുകളി കൊണ്ട്. വഞ്ചകരെന്ന് പറഞ്ഞ് ചീറ്റ് ചെയ്യുന്നവരാണ് അല്ലെ. അപ്പൊ ഭഗവാൻ ആരെയും വഞ്ചിക്കാനായിട്ട് പറ്റും. ഏറ്റവും വലിയ വഞ്ചകനായ ആരെയാണ്? ദുര്യോധനെ പോലും വഞ്ചിച്ചാണ് ദുര്യോധനൻ വസ്ത്രം ഉടുത്തത് അല്ലെ. അപ്പൊ ഈ തുടയെല്ലാം മറയ്ക്കേണ്ടി വന്നത്. അപ്പൊ അങ്ങനെ അതും അയാളുടെ നാശത്തിനിടയാക്കി അല്ലെ, മരണഹേതുവായിട്ട് മാറി. അപ്പൊ അതെന്താ തന്മയത്വത്തോടെയാണ് പറഞ്ഞു പറ്റിച്ചതെന്നുള്ള. അപ്പൊ ചൂതുകളിയുടെ പ്രത്യേകത, എല്ലാ റൂൾസും റെഗുലേഷൻസും പറഞ്ഞ ചൂതുകളി തുടങ്ങുന്നതെങ്കിൽ അതിലൊക്കെ വരുന്ന ചതി ആർക്കും മനസ്സിലാക്കാനായിട്ട് പറ്റത്തില്ല എന്നാണ് ചൂതുകളിയുടെ ഒരു പ്രത്യേകത. ശകുനി അല്ലെ പറ്റിക്കുകയല്ലേ ചെയ്തത്. അപ്പൊ അവിടെ എല്ലാം പറ്റിക്കല് ഏതാണ് സമർത്ഥമായിട്ട് പറ്റിക്കാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ ആരും ചൂതുകളിയിൽ ഏർപ്പെടേണ്ടത്. വെറുതെ കാർഡ്സ് കളിക്കാം, പൈസ വെച്ചുള്ള കളി ആകരുത് എന്ന് പറയുന്നത്. അതുപോലെ യമനിയമങ്ങളിൽ ചൂതുകളി പാടില്ല എന്നെടുത്ത് പറയുന്നുണ്ടല്ലേ. 4 നിയമങ്ങൾ പറയുമ്പോൾ നമ്മൾ ഉപേക്ഷിക്കേണ്ട 4 നിയമങ്ങളിൽ ചൂതുകളി പ്രത്യേകിച്ച് എടുത്തു പറയുന്നു, പാടില്ല. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ശിക്ഷ. അപ്പൊ അതാണ് നേരത്തെ പറഞ്ഞതാണ് ശിക്ഷ അല്ലെ. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെല്ലാം സമയത്ത് ഒരു സമൂഹത്തിന്റെ നിലനിൽപ്പിന്, അതിന്റെ പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിച്ച് ചെയ്യണം. ആരെങ്കിലും തെറ്റിച്ചാല് അതിന് വേണ്ട ശിക്ഷ കൊടുക്കേണ്ടതാണ്. ആ ശിക്ഷയും ഞാൻ തന്നെയാണ്. അപ്പൊ നമുക്ക് ശിക്ഷ കിട്ടിയാൽ നമ്മൾ വിചാരിക്കണം ഇത് ഭഗവാൻ തന്നെയാണ് എന്ന് വിചാരിക്കുക. നമുക്ക് നമ്മുടെ ശിക്ഷ തെറ്റിനെ കുറിച്ച് ബോധ്യം വരണം. ആയുധങ്ങളില് വജ്രായുധം അല്ലെ. ദതിരി എന്ന് പറയുന്ന രംഗം സന്യാസിയുടെ എല്ലുകൾ കൊണ്ട് നിർമ്മിച്ചതാണ് വജ്രായുധം. ഇന്ദ്രന്റെ ആയുധമാണ്. അതുകൊണ്ടാണ് ആര് വധിച്ചത്? ഏതസുരനെ വധിച്ചത്? വൃത്രാസുരൻ അല്ലെ. വൃത്രാസുരനെ വധിക്കുകയുണ്ടായി. അപ്പൊ അടുത്ത സർവസംഹാരിയായ മരണവും ഞാൻ തന്നെയാണ്. അപ്പൊ മരണം എന്ന് പറയുന്നത് നമുക്ക് ഏതാണ്? ഭൗതിക ശരീരം ഉപേക്ഷിക്കുന്നതാണ്. ഈ ശരീരം ഉപേക്ഷിക്കുമ്പോൾ നമ്മൾ അതുവരെ നേടിയ പ്രശസ്തിയും ധനവും ഇത് എല്ലാം നമ്മളെ വേണ്ടപ്പെട്ടവരെ എല്ലാം ഉപേക്ഷിച്ചാണ് നമ്മൾ പോകുന്നത്. വന്നതുപോലെ നമ്മൾ തിരിച്ചു പോകുക അല്ലെ. നമ്മളിവിടെ ഉടുതുണി പോലും ഇല്ലാതെ നമ്മൾ തിരിച്ചു പോകുക. വന്നതും അങ്ങനെ തന്നെയല്ലേ. അപ്പൊ അത് നമ്മൾ ഓർക്കുന്നില്ല അല്ലേ. നമ്മൾ ഒരുപാട് സമ്പാദിച്ചു കൂട്ടാം. എല്ലാരും ചോദിക്കും പോകുമ്പോ കൂടെ കൊണ്ടുപോകും എന്നൊക്കെ ചോദിക്കാറുണ്ട് അല്ലേ. പക്ഷെ നമ്മൾ എന്നാലും ആ സമ്പാദ്യ ഒരു രീതി നമ്മളെപ്പോഴും രജോ ഗുണത്തിലായിരിക്കും അല്ലെ. അപ്പൊ സമ്പാദിക്കുക എന്നുള്ളതാണ്. അപ്പൊ അത് സമ്പാദിച്ചു കൂട്ടിയാല് നമ്മൾ പോകുമ്പോ എത്ര പണക്കാരനാണെങ്കിലും നമുക്ക് മരണത്തെയും പിന്നെ അതുപോലെ തന്നെ ജരാനരയൊന്നും നമുക്ക് തടയാൻ പറ്റത്തില്ല. മൂടി വെക്കാൻ പറ്റും, മരണത്തിന് മൂടാനും പറ്റത്തില്ല അല്ലെ. ജരാനരയൊക്കെ ഇപ്പൊ നമ്മൾ എന്താണ് ഓരോ മരുന്നുകൾ കൊണ്ടൊക്കെ നമ്മൾ അതൊക്കെ മൂടി വെക്കും. പക്ഷെ അത് മൂടിയാലും മൂടാത്ത വയസ്സ് എപ്പോഴും മുഖത്ത് തെളിയുക അല്ലെ. എത്ര മൂടിയാലും പ്രായം നമുക്ക് തെളിവായിട്ട് നിൽക്കും, നമ്മളെ മുഖം പറയും. പക്ഷെ മരണത്തിന് ഒരു തരത്തിലും നമുക്ക് മൂടാൻ പറ്റത്തില്ല. അത് എല്ലാം നശിപ്പിച്ചു കൊണ്ടുപോകുന്നതാണ് ഈ മരണം. അതും ഞാൻ തന്നെയാണ്. അപ്പൊ നല്ലവരെല്ലാം ഭഗവാന്റെ അടുത്തോട്ട് പോകും. ബാക്കിയവരെല്ലാം ആരുടെ അടുത്ത്? ഉപഭുക്തന്റെയും പിന്നെ ആരുടെ അടുത്ത? ധർമ്മരാജന്റെ ഒക്കെ അടുത്ത് പോയിട്ട് അവിടെ റെക്കോർഡ് നോക്കിയിട്ട് പറയും. അപ്പൊ എന്തൊക്കെയാണ് നമ്മുടെ ചെയ്തികളെന്ന് വെച്ചാൽ അവിടെ ധർമ്മരാജ് നമുക്ക് എങ്ങോട്ട് പോകണമെന്ന് വെച്ചാൽ അവിടോട്ടൊക്കെ അയക്കും. വീണ്ടും ജനിച്ചും മരിച്ചും ഒക്കെ ഇരിക്കാം. ചിലര് സ്വർഗത്തിൽ പോകും, ചിലര്
പിതൃലോകത്ത് പോകും. അപ്പൊ അങ്ങനെ ജനലോകത്ത് പോകും. ഓരോ ലോകത്ത്, തപലോകത്ത്, ബ്രഹ്മലോകത്ത് ഒക്കെ അങ്ങനെ അങ്ങനെ ഓരോടത്തായിട്ട് പൊയ്ക്കൊണ്ട് മഹർലോകത്ത് ഒക്കെ പോകും. ചിലർ അധോ ലോകങ്ങളിൽ പോകും, ചിലർ നരകത്തിലും പോകും. അപ്പൊ അവിടെ നമ്മുടെ റെക്കോർഡെല്ലാം സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതൊക്കെ എപ്പോഴും ഓർക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് സർവസംഹാരിയായ മരണത്തെക്കുറിച്ച്. ജ്ഞാനികളുടെ ജ്ഞാനം, നമ്മുടെ ബുദ്ധി എന്ന് പറയുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. നമുക്ക് ഇച്ചിരി ബുദ്ധിയേ ഉള്ളുവെങ്കിൽ ആ ബുദ്ധിയും ആര് തന്നെയാണ്? ഭഗവാൻ തന്നതാണ് അല്ലേ? അതാണ്. അപ്പൊ അത് നമ്മൾ നേരാമണ്ണം ഉപയോഗിക്കണം എന്നുള്ളതാണ്. നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കണം. ഭഗവാനെ കുറിച്ച് അറിയാനും നമ്മെക്കുറിച്ച് അറിയാനും നല്ല പ്രവർത്തികൾ ചെയ്യാനും ഒക്കെ ഉപയോഗിക്കുക. പിന്നെ രഹസ്യമായതിലൊക്കെ മൗനം വിദ്വാനുഭൂഷണം എന്ന് പറയാം അല്ലേ? വിദ്യക്ക് വന്നൊരു ചൊല്ലുണ്ട്. അപ്പൊ മൗനം വിദ്വാന് ഭൂഷണം. അതുകൊണ്ട് നമ്മൾ ഏതാണ് ആവശ്യത്തിന് മാത്രമേ സംസാരിക്കാവൂ. മുനികളെ പോലെയാണ്. ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ സംസാരിക്കാവൂ. മറ്റതൊക്കെ എന്താണ്? എന്താ പറയുന്നത്? ജൽപ്പന. ജൽപ്പന അല്ലെ? മാക്രോ എന്നായിട്ട് മാറും. അപ്പൊ അത് പാടില്ല. പിന്നെ വിജയം കാക്ഷിക്കുന്നവരുടെ കൂട്ടത്തില് നീതി അല്ലെ? വിജയം നീതി എന്ന് പറയുമ്പോൾ സത്യസന്ധത അല്ലെ? നമുക്ക് ജസ്റ്റിസ് എന്ന് നമ്മൾ പറയും. അതും ഞാൻ തന്നെയാണ്. കിട്ടേണ്ടത് കിട്ടണം എന്നുള്ളതാണ്. തേജസ്വികളുടെ തേജസ്, നമുക്ക് എന്തെങ്കിലും സൗന്ദര്യവും സമ്പത്തും അല്ല എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ, സാമർഥ്യം ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ തേജസ് തിളങ്ങുന്നതെന്നാണ് തേജസ് കൊണ്ട് അർത്ഥമാക്കുന്നത് അല്ലേ? അതെല്ലാം ഏതാണ്? എന്തൊരു തേജസ്സാ എന്ന് നമ്മൾ പറയല്ലേ? മുഖം നോക്കിയാല് എന്ത് തേജസ്സാ കുട്ടിയുടെ എന്നൊക്കെ പറയും. അപ്പൊ അതും ഭഗവാനാണ്. ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഗുണമായിട്ട് വരുന്നത് അല്ലേ? പിന്നെ സ്ത്രീ, നമ്മൾ അത് പറഞ്ഞ് യശസ്, ഭാഗ്യം സ്ത്രീലിംഗമാണ് അല്ലേ? സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ. അപ്പൊ ഇതെല്ലാം സ്ത്രീലിംഗമാണ്. പിന്നെ ഏതാണ്? ഞാൻ സത് ഉദ്യമവും, എല്ലാത്തിന്റെ തുടക്കം. നമ്മൾ ഭഗവാനെ പ്രാർത്ഥിച്ച് പോകുമ്പോ എല്ലാം നന്നായിട്ട് വരും അല്ലെ? അപ്പൊ നല്ല തുടക്കവും ഞാൻ തന്നെയാണ്. ഞാൻ തന്നെയാണ് ജയവും എന്ന് വെച്ചാല് അത് നന്നായിട്ട് വരുമ്പോൾ നമ്മൾ ജയിച്ചു അല്ലെ? നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നു. ഞാൻ ശക്തരുടെ കരുത്താണ്. അപ്പൊ നമുക്ക് കിട്ടുന്ന ശക്തിയും ഹനുമാന്റെ ശക്തി അതെല്ലാം ഭഗവാന്റെ കടാക്ഷമാണ് അല്ലെ? അപ്പൊ അതെല്ലാം ഭഗവാൻ തന്നെയാണ് എന്നാണ് പറയുന്നത്. അപ്പോ ഇത് പിന്നെ പറയുന്ന സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ എന്ന് വെച്ചാൽ ഭഗവാൻ പ്രകൃതിയിലുള്ള മഹാതത്വത്തെ കടാക്ഷിക്കുമ്പോഴാണ് പ്രകൃതിയുടെ സൃഷ്ടി വരുന്നത് അല്ലെ? എന്നെ കൂടാതെ ഒരു ചരാചരങ്ങളും നിലനിൽപ്പില്ല. അപ്പൊ എല്ലാത്തിലും ഞാനുണ്ട്. ഞാൻ തന്നെയാണ് സൃഷ്ടികർത്താവ്. എല്ലാത്തിന്റെയും തുടക്കം ഞാൻ തന്നെയാണ്. ശത്രുക്കളെ ജയിക്കുന്നവന് എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. എന്നാൽ ഞാൻ പറഞ്ഞതൊക്കെ എന്തൊക്കെയാണ്? പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു വെറും സൂചനയാണ്. സൂചന എന്ന് പറയുമ്പോൾ ഒരു ഡയറക്ഷൻ തരികയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ കാണുന്നതെല്ലാം ഭഗവാൻ തന്നെയാണെന്ന് നമുക്കൊരു ഡയറക്ഷൻ തരികയാണ്. അപ്പൊ നമ്മളൊരു സ്ഥലത്തോട്ട് പോകുമ്പോൾ ഡയറക്ഷൻ നമ്മൾ നോക്കും. ഇപ്പൊ ഗൂഗിൾ മാപ്പ് നോക്കും അല്ലെ? ഡയറക്ഷൻ അറിയുന്നതിന് വേണ്ടി GPS. അപ്പൊ നോക്കുമ്പോൾ നമ്മൾ എവിടെ നിൽക്കുന്നു, നമ്മൾ പോകേണ്ട സ്ഥലം, നമ്മൾ യൂബർ വിളിച്ച് അവർ അത് വെച്ചിട്ടാണ് വരുന്നത് അല്ലെ? യൂബർ വഴി കാണിക്കുന്നു. അതേപോലെ ഒരു വഴി മാത്രമാണ് ഞാൻ എന്ന് വെച്ചാൽ എല്ലാം ഞാൻ തന്നെയാണ്. ഇതിന്റെ എല്ലാം ഒരു വെറും സൂചന മാത്രമേ ഞാൻ നിനക്ക് പറഞ്ഞു തന്നിട്ടുള്ളൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ്? വിഭൂതിമത്സബ്ദം ശ്രീമത് ദുർജിതമേവത്മാ തത്തേവാവഗച്ഛത്വം മമ തേജോശം തേജോ അംശസംഭവം അല്ലെ? അപ്പൊ ഇവിടെ പറയുന്നു. അതിന്റെ എന്താ തർജ്ജിമ പറഞ്ഞു തന്നത്? ഹരേ കൃഷ്ണ. അതിന്റെ 40ാമത്തെ തർജ്ജിമ എന്താ പറഞ്ഞു തന്നത്? ഹരേ കൃഷ്ണ ഒരു ഓർക്കുന്നുണ്ടോ? കൃഷ്ണനല്ല, ഇല്ലാതെ ഒന്നും ചലിക്കുന്നില്ല, നിലനിൽക്കുന്നില്ല, സർവവ്യാപിയാണ്, എല്ലാത്തിലും നിലനിൽക്കുന്നു. അദ്ദേഹമില്ലാതെ ഒന്നും ഈ പ്രപഞ്ചത്തിലില്ല എന്നാണ് അതിന്റെ അർത്ഥം പറഞ്ഞിരിക്കുന്നത്. കൃഷ്ണ സർവഭൂതാനാം ബീജം തത്തഹം അർജുന ന അസ്തി
വിനാ യത് സ്യാത് മയാ ഭൂതം ചര അചര എന്നാണ് 39ാമത്തെ ശ്ലോകം. 40ാമത്തെ ശ്ലോകം ന അന്തോ അസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരം തപ ഈശതോ ഉദ്ദേശത പ്രോക്ത വിഭൂതേ വിസ്തരോ മയ. അപ്പൊ 41 ഭഗവാൻ പറയുന്നു, ഞാനിനി ഇതൊക്കെ എന്തിനാ ഇത്രയും വിസ്തരിച്ച് പറയണം എന്ന് 42 പറയുന്നു. അർജുന, ഇനി ഞാൻ വിശദമായിട്ട് എന്തിനും ഇതൊക്കെ പറയണം. 41 പറയുന്നു, ഭൂത വർത്തമാന ഭാവി എല്ലാം ഞാൻ തന്നെയാണ്. ഭഗവാന്റെ മനോഹരമായ ശാന്തമായ വിഭൂതികളുടെ ഒരംശം മാത്രമാണിത്. എല്ലാ മഹത് വസ്തുക്കളും കൃഷ്ണനിൽ നിന്നും വ്യത്യസ്തമല്ല. എല്ലാം അദ്ദേഹത്തിൽ നിലനിൽക്കുന്നു, അദ്ദേഹത്താൽ നിയന്ത്രിക്കപ്പെടുന്നു എന്നാണ് 41 പറഞ്ഞിരിക്കുന്നത്. യത്തത് വിഭൂതിമത് സത്വം ശ്രീമത് ഊർജിതമേവ തത്തത് ഏവ അവഗച്ഛത്വം മമ തേജോംശ സംഭവം എന്നാണ് 41 പറഞ്ഞിരിക്കുന്നത്. 42 പറയുന്നു, അഥവാ ബഹൂനായേതേന കിഞ്ഞാതേന തവ അർജുന ഇഷ്ടവ്യാഹം ഇതം കൃഷ്ണം ഏകാംശേന സ്ഥിതോ ജഗത്ത്. ഇതിൽ ചിലപ്പം അക്ഷര വ്യത്യാസങ്ങൾ വരും കൊടുത്തിരിക്കുന്നത്. അപ്പൊ അല്ലെങ്കിൽ അർജുന, ഞാൻ ഇതൊക്കെ എന്തിനാ നീ പറയണം, ഇതൊക്കെ വിശദീകരിച്ചിട്ട് എന്താ കാര്യം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിന് വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അപ്പൊ അളക്കാൻ പറ്റാത്ത ശക്തിയുള്ള മഹത്വങ്ങളുള്ള ഐശ്വര്യങ്ങളുള്ള ഭഗവാന്റെ ഏതാണ് ഒരു കണിക അല്ലെ മാത്രമാണ് ഈ പ്രപഞ്ചത്തിനെ സൃഷ്ടിച്ച് നിലനിർത്തി സംഹരിക്കുന്നത് എന്നാണ് അർജുനനോട് പറയുന്നത്. അപ്പൊ ഞാൻ കൂടുതൽ എന്റെ ശക്തിയെ കുറിച്ച് ഐശ്വര്യങ്ങളെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. എന്റെ ശക്തിയുടെ ഐശ്വര്യങ്ങളുടെ മഹത്വത്തിന്റെ ഒരു ചെറിയ കണിക, ആറ്റം അല്ലെ, ആറ്റം നമ്മൾ പറയത്തില്ല, അത് മാത്രമാണ് ഇതിനെയെല്ലാം നിലനിർത്തുന്നത്, അല്ലെങ്കിൽ സൃഷ്ടിക്കുന്നതും നിലനിർത്തുന്നതും സംഹരിക്കുന്നതും എന്നാണ്. അപ്പൊ ഭഗവാൻ ഇവിടെ ചെയ്യുന്ന 3 പുരുഷാവതാരങ്ങളിലൂടെ ഇതാണ് ആദ്യം കാരണോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു എല്ലാം അല്ലെ സൃഷ്ടിച്ച് നിലനിർത്തി അവസാനം സംഹരിക്കുന്നു. വീണ്ടും സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് അവയെല്ലാം സംഹരിക്കുന്നു. നാം കാണുന്നതെല്ലാം കൃഷ്ണന്റെ ശക്തിയുടെ ഒരംശം മാത്രമാകുന്നു. കൃഷ്ണൻ അങ്ങനെ എല്ലാവരുടെയും ആരാധ്യനാകുന്നു. ബുദ്ധിയോഗയിലൂടെ ഭക്തിയുത സേവനം ചെയ്ത് കൃഷ്ണപ്രേമത്തിന്റെ മാധുര്യം നുകരൂ. അപ്പൊ നമ്മൾ ഭക്തിയുത സേവനം ചെയ്ത് ഭഗവാന്റെ മാധുര്യം അനുഭവിക്കൂ. അങ്ങനെ നമ്മൾ ഭഗവാനിൽ എത്തിച്ചേരൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എല്ലാത്തിനെയും ഞാൻ തന്നെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ഇത് പറഞ്ഞ സ്ത്രീകളുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞിരുന്നു അല്ലെ, നിങ്ങളെല്ലാം അത് നോട്ട് ചെയ്തല്ലോ. അപ്പൊ നിങ്ങളെല്ലാം ഇത് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞല്ലോ. 10ാമത്തെ അധ്യായം ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞല്ലോ അല്ലേ? ഇനിയൊന്നും പെൻഡിങ് ഒന്നും ഇല്ലല്ലോ. അപ്പൊ ഇനിയുള്ളത് അന്നന്നെ തന്നെ ചെയ്തു പോകണം. ഇനി ഇടയ്ക്ക് അവധി വരാൻ പറ്റുമെന്ന് അറിഞ്ഞിവിടെ അങ്ങനെ പോകണം. ഓം തത്സതി കഴിഞ്ഞു മാതാജി, 10 കഴിഞ്ഞു. ഇന്നലെ ഡിസ്കസ് ചെയ്തു, ഇന്നലെ ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് 10 പറഞ്ഞു. ശ്രീകൃഷ്ണാർജുന സംവാദേ വിധിയോഗോ നാമ 10ാധ്യായ. സർവം കൃഷ്ണാർപ്പണമസ്തു. അപ്പൊ നിങ്ങള് 10ാമത്തെ അധ്യായം വരെ കംപ്ലീറ്റ് പഠിച്ചു കഴിഞ്ഞല്ലേ? എഴുതി കഴിഞ്ഞു, പഠിച്ചു കഴിഞ്ഞിട്ടില്ല. എഴുതി മാതാജി, 10 വരെ ക്വസ്റ്റ്യൻ ഒക്കെ എഴുതി കഴിഞ്ഞു, പഠിച്ചിട്ടില്ല മാതാജി. പഠിക്കുന്നതിന് ഒരു പ്രാവശ്യം എഴുതിയാൽ 10 പ്രാവശ്യം വായിക്കുന്നതിന് തുല്യമെന്നാണ് പറയുന്നത്. ഒരു പ്രാവശ്യം എഴുത്ത്. അപ്പൊ 10 പ്രാവശ്യം നിങ്ങൾ വായിച്ചു കഴിഞ്ഞു, ഒരു പ്രാവശ്യം എഴുതിയപ്പോ. അപ്പൊ ഞാനിത് ക്ലോസ് ചെയ്യട്ടെ. കൃപാസിന്ധുഭേവജ പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കീ ജയ. ശ്രീല പ്രഭാത.